സെലിബ്രേഷൻ ആയി കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഒത്തിരി സന്തോഷം കിട്ടുന്ന ഒരു കാര്യമുണ്ടല്ലേ, അതെപ്പോഴാണ്? നമുക്ക് നല്ല ഗിഫ്റ്റൊക്കെ കിട്ടുന്ന സമയമല്ലേ. അപ്പോൾ ഗിഫ്റ്റ് എന്ന് പറയുന്നത് ഏതും ആയിക്കോട്ടെ, ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ എങ്ങനെയുള്ളതും ആയിക്കോട്ടെ, അത് കിട്ടുന്ന സമയത്ത് നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും അല്ലേ. മാത്രമല്ല അത് തരുന്ന ആളെന്ന് പറയുന്നത് നിങ്ങളോട് അത്രയും ഇഷ്ടത്തോടെയും അതേപോലെ തന്നെ അത്രയും സ്നേഹത്തോടും കൂടിയിട്ടായിരിക്കും നിങ്ങൾക്ക് ആ ഒരു ഗിഫ്റ്റ് തരുന്നുണ്ടാവുക അല്ലേ. അപ്പോൾ ഇത്തവണത്തെ ഓണം എക്സാമിന് നമ്മുടെ എക്സാമിന ഫാമിലി നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു സ്നേഹ സമ്മാനം തരാനായിട്ട് പോവുകയാണ്. ഇതാണ് നമ്മുടെ ഇത്തവണത്തെ ഓണ സമ്മാനം എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും ഒത്തിരി നാളായിട്ട് ചോദിച്ചിരുന്ന ഒരു കാര്യമാണ് നമ്മളിപ്പോൾ ചെയ്തു തരാനായിട്ട് പോകുന്നത്. അതായത് കുറേ നാളായിട്ട് നിങ്ങൾ പറയുന്ന ഒരു കാര്യമായിരുന്നു, മിസ്സേ നമ്മുടെ ബാച്ച് ഫീസ് ഒന്ന് കുറയ്ക്കാമോ എന്ന് ചോദിച്ചിട്ടുണ്ട് അല്ലേ. അപ്പം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത്തവണ നമ്മുടെ ഓണം എക്സാമിന് സ്പെഷ്യലായിട്ട് നമ്മുടെ ബാച്ച് ഫീസ് നമ്മൾ കുറച്ചിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ബാച്ച് ഫീസ് എന്ന് പറയുന്നത് ഓൾറെഡി 2999 ആയിരുന്നു ഉണ്ടായിരുന്നത്. അത് നിങ്ങൾക്ക് കുറച്ചിട്ട് 2499 എന്നുള്ള രീതിക്ക് മാറ്റിയിട്ടുണ്ട്. ഓക്കെ, ഇപ്പം നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബാക്കിയുള്ള ബാച്ചസിനെ എല്ലാ ഫീച്ചേഴ്സും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതായത് നിങ്ങൾക്ക് ഓൾറെഡി എല്ലാ ചാപ്റ്റേഴ്സിൻ്റെയും റെക്കോർഡ് ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. അതേപോലെ തന്നെ അതായത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മുടെ ടീച്ചേഴ്സ് നിങ്ങൾക്ക് ചാപ്റ്റേഴ്സ് പല പല കുട്ടി ലേണിംഗ് വീഡിയോസിൻ്റെ രീതിയിലായിരിക്കും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല പഠിച്ചെടുക്കാനായിട്ട്. മാത്രമല്ല കുട്ടി വീഡിയോസ് അല്ലേ, അപ്പോൾ നമുക്ക് പെട്ടെന്ന് പഠിച്ചെടുക്കാനും തോന്നും. ഓരോരോ കുട്ടി വീഡിയോസ് കഴിയുന്ന സമയത്ത് നമുക്ക് ഭയങ്കര ഒരു സന്തോഷമൊക്കെ തോന്നും, കാരണം വേഗം വേഗം നമ്മൾ എന്തൊക്കെയോ വേഗം വേഗം പഠിച്ചെടുക്കുന്നുണ്ട് എന്നുള്ളൊരു സന്തോഷവും ഒരു സാറ്റിസ്ഫാക്ഷനും ഒക്കെ നമുക്ക് ഫീൽ ചെയ്യും. ഓക്കെ, അപ്പോൾ അങ്ങനെ കുട്ടി ലേണിംഗ് വീഡിയോസ് ആയിട്ടുള്ള രീതിയിൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ആ ചാപ്റ്റേഴ്സ് കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞിരുന്ന റെക്കോർഡ് ക്ലാസ്സുകളുണ്ടായിരിക്കും. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് ഡൗട്ടുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതൊക്കെ ക്ലിയർ ചെയ്ത് തരാനായിട്ട് ഡൗട്ട് ക്ലിയറൻസ് സെഷൻസ് ഉണ്ടായിരിക്കും. പിന്നെ അതേപോലെ തന്നെ എല്ലാ നിങ്ങൾക്ക് ഏത് ക്ലാസ്സാണ് എടുക്കുന്നത് അതിൻ്റെ ഒക്കെ നിങ്ങൾക്ക് നോട്ടുകൾ എല്ലാത്തിനും PDF നോട്ടുകൾ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അതുകൂടാതെ നമുക്ക് എല്ലാവർക്കും അറിയാമല്ലേ, ഈ ഒരു 7ാം ക്ലാസ് എന്ന് പറയുന്നത് നമുക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്, കാരണം പുതിയൊരു സിലബസ്സാണ്, അതേപോലെ തന്നെ പുതിയ രീതിക്കുള്ള ടെക്സ്റ്റ് ബുക്കുകളൊക്കെയാണ് വന്നിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്കതിന് അത് ഏതൊക്കെയാണ് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സുകളൊക്കെ നമുക്കറിയണം അല്ലേ. അതെല്ലാം അത് നമ്മുടെ ടീച്ചേഴ്സ് നിങ്ങൾക്ക് പറഞ്ഞിരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ബാച്ചിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതെല്ലാം അത് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇതുകൂടാതെ നിങ്ങൾക്ക് വർക്ക്ഷീറ്റുകൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ ഒരു ചാപ്റ്ററിൽ നിന്ന് ഏതൊക്കെയാണ് ക്വസ്റ്റ്യൻസ് വരിക എന്നുള്ളത് നമുക്കറിയണം അല്ലേ. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, കാരണം നമുക്ക് ഇത്തവണ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് പറഞ്ഞിട്ടുള്ള ഒരു സെഷനേ ഇല്ല. മുൻവർഷ ചോദ്യങ്ങൾ മക്കൾ ഇതാ പിടിച്ചു എന്ന് പറഞ്ഞു തരാനായിട്ട് നമ്മുടേലും ഇല്ല അല്ലെ, ആരുടേലും ഇല്ല. കാരണം ഇപ്പോൾ നമുക്ക് പുതുതായിട്ട് തുടങ്ങിയിട്ടുള്ള ടെക്സ്റ്റ് ബുക്കുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഓരോ ചാപ്റ്ററിൽ നിന്നും ഏതൊക്കെയാണ് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്, ഏതൊക്കെയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ടോപ്പിക്സ്, ഇതൊക്കെ മനസ്സിലാക്കാനായിട്ട് നിങ്ങൾക്ക് വർക്ക്ഷീറ്റുകളും തരുന്നതായിരിക്കും. അതിൽ ക്വസ്റ്റ്യൻസും ആൻസേഴ്സും ഒക്കെ ഉണ്ടാവുന്ന തരത്തിലുള്ള വർക്ക്ഷീറ്റുകളായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അത് നിങ്ങൾക്ക് സ്വന്തമായിട്ട് തന്നെ ചെയ്ത് നോക്കാനായിട്ട് പറ്റുന്ന തരത്തിലായിരിക്കും ആ ഒരു വർക്ക്ഷീറ്റുകൾ ഉണ്ടായിരിക്കാം. ഓക്കെ, അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് നമ്മുടെ ബാച്ചിൽ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ബാച്ചിന് ഫീസ് ദേ ഇപ്പോൾ കുറച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇത്തവണത്തെ ഒരു കുഞ്ഞൊരു ഓണ സമ്മാനം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഫീസ്, ഈ ഒരു കുറഞ്ഞ ഫീസായ വിവരം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരോടും മാക്സിമം വേഗം തന്നെ അഡ്മിഷൻ എടുക്കാനായിട്ട് പറയുക, കാരണം അവസാന നിമിഷത്തിൽ എക്സാമൊക്കെ ആവുന്ന സമയത്ത് ലാസ്റ്റ് നിമിഷത്തിൽ പോയിട്ട് അഡ്മിഷൻ എടുത്തിട്ട് നമുക്ക് ആ നേരം ധൃതി പിടിച്ച് പഠിക്കണമെങ്കിൽ നല്ലതൊന്ന് സമാധാനമായിട്ട് പഠിച്ചു പോകുന്നതാണ് അല്ലേ അല്ലേ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇത്തവണത്തെ ഓണ സമ്മാനം നമ്മുടെ എക്സാമിനറിന് നിങ്ങൾക്ക് തരാനുള്ളത്. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരുന്നുണ്ടെങ്കിൽ അല്ലേ, നമ്മളെപ്പോഴും ഗിഫ്റ്റ് കിട്ടുന്ന സമയം നമ്മളെല്ലാവരും ഒത്തിരി ഹാപ്പിയാണ് അല്ലേ. അപ്പോൾ എൻ്റെ കുട്ടികൾ എല്ലാവരും ഹാപ്പിയാണെന്നുണ്ടെങ്കിൽ വേഗം തന്നെ എന്ത് ചെയ്യുക, നമ്മുടെ കമൻറ്റ് ബോക്സിൽ പോയിട്ട് ഹാപ്പി എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യുക, അല്ലെ ഹാർട്ട് ഇമോജിയോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇമോജീസ് ഏതാണെന്ന് വെച്ചുകഴിഞ്ഞാൽ എന്ത് ചെയ്യുക, വേഗം തന്നെ ഇടാം. ഓക്കെ, റെഡി സെറ്റ് ആണല്ലോ. അപ്പോൾ വേഗം എന്ത് ചെയ്യുക, മാക്സിമം ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക, എല്ലാവരോടും ഈ വിവരം പറയാം.